നമസ്കാരം. മലയാളി വാർത്ത ഹെൽത്ത് ആൻഡ് വെൽനസ്സിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിൽ പലർക്കും ഇപ്പോൾ ചുമയുണ്ടല്ലേ. അപ്പോൾ ചുമയുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചുമ നിസ്സാരക്കാരനല്ല. സൈനസിനെയും ശ്വാസനാളത്തെയും ശ്വാസകോശത്തെയും ബാധിക്കുന്ന വൈറസുകളാണ് കേരളത്തെ വലയ്ക്കുന്ന ചുമയ്ക്ക് പിന്നിൽ. ഇൻഫ്ലുവൻസ വൈറസ്, റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസ്, കോവിഡ് വകഭേദങ്ങൾ തുടങ്ങി പല വില്ലന്മാരുണ്ട്. പുതിയ വൈറസുകളും ജനിതക മാറ്റം സംഭവിച്ചിട്ടുള്ള പഴയ വൈറസുകളും ഒരുപോലെ പ്രശ്നക്കാരാണ്. കോവിഡിന് ശേഷം മനുഷ്യരുടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യം ദുർബലമായിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പെട്ടെന്നുണ്ടാകുന്ന ശ്വാസകോശ രോഗങ്ങൾക്ക് പിന്നിലെ മറ്റൊരു കാരണവും ഇതുതന്നെയാണ്. രോഗബാധിതർ ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ ഡ്രോപ്ലെറ്റ് സ്പ്രെഡിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തുന്ന രോഗാണുക്കളെ പിടിച്ചുകെട്ടാൻ ശ്രദ്ധ വേണം. ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. അതുവഴി രോഗം പടരുന്നത് ഒരു പരിധിവരെ തടയാനാകും. പനി, ജലദോഷം, തലവേദന, ചെവിവേദന, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് പിന്നാലെയാണ് ചുമ. മറ്റ് ലക്ഷണങ്ങൾ വിട്ടൊഴിഞ്ഞാലും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചുമ ജീവിതം ദുസ്സഹമാക്കും. അക്യൂട്ട് കഫ്, അതായത് പെട്ടെന്നുണ്ടാകുന്ന ചുമ, ക്രോണിക് കഫ്, നീണ്ടു നിൽക്കുന്ന ചുമ എന്നിങ്ങനെ ചുമയെ രണ്ട് രീതിയിൽ തരംതിരിക്കാവുന്നതാണ്. ജലദോഷത്തെ തുടർന്നുണ്ടാകുന്ന ചുമ അക്യൂട്ട് കഫും, ട്യൂബർകുലോസിസ്, ശ്വാസകോശ ട്യൂമർ എന്നിവയെ തുടർന്നുണ്ടാകുന്ന ചുമ ക്രോണിക് കഫുമാണ്. അക്യൂട്ട് കഫ് 3 ആഴ്ചയ്ക്കുള്ളിൽ മാറും. അതേസമയം ക്രോണിക് കഫ് 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കും. രോഗം എന്നതിലൊക്കെയാൾ ഉപരി രോഗലക്ഷണം കൂടിയാണ് ചുമ. ശ്വാസനാളിയിൽ അടിയുന്ന അമിത കഫം, ഉള്ളിൽ കടന്നിട്ടുള്ള അണുക്കൾ തുടങ്ങിയവയെ പുറന്തള്ളി ശ്വാസകോശത്തെ ശ്വാസനാളിയിൽ സംരക്ഷിക്കുന്നു എന്ന ധർമ്മവും ചുമയ്ക്കുണ്ട്. ചുമയ്ക്ക് പിന്നിലെ കാരണങ്ങൾ കാലാവസ്ഥ വ്യതിയാനം, അണുബാധയും ശ്വാസനാളികളുടെ നീർക്കെട്ട്, അലർജി, പുകവലി എന്നിവ മൂലമുണ്ടാകുന്ന ശ്വാസകോശ രോഗങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ശ്വാസകോശ അസ്വസ്ഥതകൾ, രക്താതിമർദ്ദം, പ്രമേഹം എന്നിവയ്ക്കായി കഴിക്കുന്ന ചില മരുന്നുകൾ, വായു മലിനീകരണവും നിർജ്ജലീകരണവും, വോക്കൽ കോഡ് സംബന്ധമായ പ്രശ്നങ്ങൾ. എന്തായാലും എല്ലാ ചുമയും വില്ലന്മാരല്ല. എന്നാൽ ചുമയോടൊപ്പം ഈ അപായ സൂചനകൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം തേടണം. എക്സ്റേയും മറ്റ് പരിശോധനകളും ഡോക്ടർ നിർദ്ദേശിക്കുക. കൃത്യമായ രോഗനിർണയം ഇക്കാര്യത്തിൽ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ചുമയെ നിസ്സാരക്കാരനായി കാണാനാകില്ല. വിട്ടുമാറാത്ത പനിയും ക്ഷീണവും, 5 ദിവസത്തിൽ കൂടുതൽ നിലനിൽക്കുന്ന ലക്ഷണങ്ങൾ, രാത്രികാലങ്ങളിൽ ചുമ കൂടുന്ന അവസ്ഥ, ശ്വാസമുട്ടൽ ഉണ്ടാവുക, മഞ്ഞ, പച്ച തുടങ്ങിയ നിറത്തിലുള്ള കഫം, പശ്ചിമയുള്ള കഫം, കഫത്തിൽ രക്തമയം, ശരീരഭാരം പെട്ടെന്ന് കുറയുക, ബോധക്ഷയം, നെഞ്ചുവേദന, കണ്ണിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾ പൊട്ടിയുണ്ടാകുന്ന രക്തസ്രാവം, വിശപ്പില്ലായ്മ, ഛർദി, നിയന്ത്രണമില്ലാതെ മലവും മൂത്രവും പോവുക, ഗർഭപാത്രം ഇറങ്ങുക, ഹെർണിയ, ഉറക്കമില്ലായ്മ, അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പിന്നെ വീട്ടിൽ കരുതലുണ്ടാകണം. വിശ്രമത്തിനും ഭക്ഷണത്തിനും പ്രാധാന്യം നൽകണം. ആവി കൊള്ളുന്നതും ചെറു ചൂടുവെള്ളം കുടിക്കുന്നതും ആശ്വാസമേകും. ചൂടുവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് തൊണ്ടയിൽ കൊള്ളാവുന്നതാണ്. ശബ്ദത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ വോയിസ് റെസ്റ്റ് എടുക്കുക. പൊടി, പുക, കൊതുകുതിരി തുടങ്ങിയ ശ്വാസകോശത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഒഴിവാക്കുക. ചുമ മാറുന്നതുവരെ തണുപ്പുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും പാനീയങ്ങളും ഒഴിവാക്കുക. പുറത്തേക്കിറങ്ങും മാസ്ക് ധരിക്കുക. സാനിറ്റൈസർ നിർബന്ധമായും ഉപയോഗിക്കുക.